ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല ബിരിയാണി കഴിക്കാൻ ഒരു കടയിൽ വന്നിരിക്കുകയാണ്. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. 1957 ആരംഭിച്ച തലപ്പാക്കട്ടി ബിരിയാണി, ഡിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണി എന്നാണ് ഈ ബിരിയാണിയുടെ പേര്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡിണ്ടിഗലിലാണ് വന്നിരിക്കുന്നത്. ഡിണ്ടിഗലിൽ ബൈപ്പാസിലുള്ള റെസ്റ്റോറൻറ്റിലാണ് ഇവർ വന്നിരിക്കുന്നത്. നമുക്ക് വന്നപ്പം ഒരു സമയം 11:30 ആയിട്ടുള്ളൂ, അതുകൊണ്ട് ആൾക്കാരാരും വന്നിട്ടില്ല. നമുക്ക് ഒന്നിച്ച് കയറി നോക്കാം. ഇന്നത്തെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണെന്ന് ഇവിടെ എല്ലാം ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. സോ എന്തൊക്കെയാണ് ഇവരുടെ സ്പെഷ്യാലിറ്റീസ് എന്ന് നമുക്കൊന്ന് നോക്കാം. സോ എന്താ, ഉള്ളിലോട്ട് ഞങ്ങളൊന്ന് കയറുകയാണ്. കയറുമ്പം അവിടെ നല്ലൊരു ആംബിയൻസ് ഉണ്ട്. തലപ്പാക്കട്ടി എന്ന് പറഞ്ഞാൽ ടെർബൻ എന്നാണ് അതിൻ്റെ അർത്ഥം. സോ ഇതാ, ആളുകളാരും വന്നിട്ടില്ല. 11:30 ആളുകളാരും വരത്തില്ലല്ലോ കഴിക്കാൻ. സോ അതുകൊണ്ട് വീഡിയോ ഒക്കെ കറക്റ്റായിട്ടൊന്ന് എടുക്കാൻ പറ്റി. സോ ഇതാണ് ഇവിടുത്തെ ആംബിയൻസ്. പഴമ മുതൽ ഇപ്പോൾ വരെയുള്ള കാര്യങ്ങളെല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇവിടെ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്. സോ അതാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ നല്ല നീറ്റ് ആൻഡ് ടൈഡായിട്ടുള്ള റെസ്റ്റോറൻറ്റ്. സോ നമുക്ക് സ്കാൻ ചെയ്ത് ഓർഡർ ചെയ്യാൻ പറ്റും. സോ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്ന കുറച്ച് ആളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഫൗണ്ടർ നാഗസ്വാമി നായിഡു ആണ്. സോ ഇത് ഇന്ത്യയിൽ ഏതാണ്ട് 85 ലൊക്കേഷനുകളിൽ ഇതിൻ്റെ ഔട്ട്ലെറ്റ്സ് ഉണ്ട്. ഇന്ത്യക്ക് വെളിയിലും ഇതിൻ്റെ ലഭിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബിരിയാണി നൽകുന്നത് ഇലയ്ക്കുള്ളിലാണ് എന്നുള്ളതാണ്. ദം ബിരിയാണിയാണ്. സോ ഇതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നമുക്കൊന്ന് കറക്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാക്കും. സോ 28 റെസ്റ്റോറൻറ്റ് ചെന്നൈയിൽ തന്നെ ഉണ്ട്. ശ്രീലങ്കയിലും UAEയിലും മലേഷ്യയിലും സിംഗപ്പൂരിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലുമൊക്കെ ഇതിൻ്റെ റെസ്റ്റോറൻറ്റ്സ് അവൈലബിൾ ആണ്. മുട്ടയുണ്ട്. ഞങ്ങൾ മട്ടൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിരിക്കും ഇതിൻ്റെ കൂടെ ഉള്ള സലാഡ്. ഓഹോ, പൊളി തന്നെ ആകട്ടെ ഇതിൻ്റെ കൂടെയുള്ള സലാഡ് എന്ന് പറയുന്നത്. സലാഡിൻ്റെ ഒരു നന്മ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ എൻ്റെ കൂടെ ഒരു കുളമ്പ് പോലൊരു സാധനം തരും. സോ അതും നമുക്ക് കഴിക്കാം. ദാ മണം, അസാധ്യ മണമാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കണം. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ. അണ്ണമാരെല്ലാം എന്താ ഇങ്ങനെ എടുത്ത് കഴിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ കിട്ടിയ ഉടനെ തകർക്കാൻ തുടങ്ങി. സോ ഇതാണ് നമ്മളുടെ ബിരിയാണി വന്നിരിക്കുന്നത്. ഒരു ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു 1.25 ബിരിയാണി ആയതുകൊണ്ട്, സോ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ 2 ഒരു ബിരിയാണി വാങ്ങിച്ചാൽ മതിയാവും. ഒരു നല്ല അഡൽട്ടിന് നല്ലോണം കഴിക്കുന്ന ആൾക്കാർക്ക് ഒരെണ്ണം വാങ്ങിക്കാൻ പറ്റും. ഇതാണ് നമ്മളുടെ ബിരിയാണി. ഇതാ നമ്മളൊന്ന് ഉടഞ്ഞിട്ട് നോക്കുകയാണ്. മട്ടൻ്റെ പീസുകൾ, ബോൺലെസ്സാണ് മട്ടൻ. നമ്മൾ അത്തരത്തിലുള്ള ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. നല്ല മണമടിക്കുന്നുണ്ട്. ആഹാ, എനിവേ ഇത് നമുക്കൊന്ന് തകർത്ത് നോക്കാം. ഞാനൊന്ന് കഴിച്ചോട്ടെ, നിങ്ങളൊന്ന് കണ്ടുകൊണ്ടിരുന്നോട്ടെ. ഇതാ ഒരു പീസ് എടുത്ത് ഇച്ചിരി സലാഡും അങ്ങോട്ട് മുക്കി ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ഇതാ ഞാൻ വയലോട്ട് പോകുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഭാഗം കഴിച്ചു. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ ഡിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണി കഴിക്കാൻ ഞങ്ങൾ ഡിണ്ടിഗലിൽ വരെ പോകണമെന്ന്. ഒരിക്കലും വേണ്ട. ഇത് നമ്മുടെ തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ ഉണ്ട്. പട്ടത്ത് ഇതിൻ്റെ ഷോപ്പുണ്ട്, അല്ലെങ്കിൽ റെസ്റ്റോറൻ്റ് ഉണ്ട് തിരുവനന്തപുരത്ത്. എറണാകുളത്തും ഈ ബിരിയാണി അവൈലബിളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് എറണാകുളത്തും തിരുവനന്തപുരത്തും ഒക്കെ പോകുമ്പോൾ ഈ ബിരിയാണി കഴിക്കാം. ഇതാ ബിരിയാണി തീർന്നിട്ടുണ്ട്. നല്ല വിശപ്പുള്ളതുകൊണ്ടും ഒരുപാട് നേരം രാവിലെ ഞങ്ങൾ നേരത്തെ കഴിച്ചതുകൊണ്ടും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇതാണ് ഇവിടുത്തെ ഒരു ഇറങ്ങി വരുമ്പോഴുള്ള, അല്ലെങ്കിൽ കയറി പോകുമ്പോഴുള്ള ആംബിയൻസ്. ഞങ്ങൾ എൻജോയ് ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. കൂടെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുകയും വേണം. താങ്ക് യു വെരി മച്ച്. ബി എൻജോയ്ഡ്. ബൈ.